നമസ്കാരം സ്വാമിജി. നമസ്കാരം സ്വാമിജി. ഈ മോഹങ്ങളുടെയും ഈ ആവശ്യങ്ങളുടെയും ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നമ്മുടെ ഭൂതകാല രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ മത നേതാക്കളും ഈ രാഷ്ട്രീയ നേതാക്കളും ഒരു നന്മയുടെ പ്രതീകം പോലെ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വളരെ ഭാവാത്മകമായ ഒരു കവിത പോലെ മനോഹരമെന്ന് തോന്നാവുന്ന ഒരു ബിംബത്തിൽ വെച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം നമ്മൾ നിർത്തിയത്. തീർച്ചയായും അതുവഴി തന്നെ നമുക്ക് പോകാം സ്വാമിജി. അവിടെയാണ് ബ്രിട്ടൻ ഒരിക്കലെങ്കിലും മതനേതൃത്വത്തെ ഉപയോഗിക്കുവാനോ ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുവാനോ അത്ര കാര്യമായി പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് കാരണം, ഒന്ന്, ഇന്ത്യ ഒരു സുസംഘടിതമായ മതചിന്തനത്തിൻ്റെ നാടായിരുന്നില്ല. ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ബുദ്ധമത അനുയായികളും ബുദ്ധമത പുരോഹിതന്മാരും ബുദ്ധമത സന്യാസിമാരും, പുരോഹിതനല്ല സന്യാസിമാരും, അതിൻ്റെ ഒട്ടുവളരെ വിഭാഗങ്ങളും അന്ന് ഇന്ത്യയിലുണ്ടായിരുന്നു 400 വർഷങ്ങൾക്ക് മുമ്പ്. ജൈനമതത്തിൻ്റെ വേരുകൾ ഇന്നത്തേക്കാൾ ശക്തമായിരുന്നു. ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഇന്ന് ജനാധിപത്യ ഇന്ത്യയിൽ നിയമപരമായി ഹിന്ദു എന്ന് പറയുന്ന ഒരു മതം ബ്രിട്ടന്റെ ഭരണകാലത്തുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ബ്രിട്ടന്റെ ഭരണകാലത്തിൻ്റെ അന്ത്യദശകങ്ങളിൽ സ്വാമി വിവേകാനന്ദനെ പോലുള്ള ആളുകളുടെ യാത്രയും പരിവാരങ്ങളും പരിവട്ടങ്ങളും ഒക്കെ രൂപാന്തരപ്പെടുത്തിയ ഒരു കാലഘട്ടത്തിലാണ് സത്യത്തിൽ അങ്ങനൊരു മുന്നേറ്റം പോലും കൂടുതലായി വന്നത്. ഒന്ന്, ജാതി ആചാരങ്ങളെല്ലാം ഇന്ത്യയിൽ വ്യത്യസ്തങ്ങളാണ്. ഇന്നും ജാതികൾക്കുള്ള ദൈവങ്ങളൊക്കെ വ്യത്യസ്തങ്ങളാണ്. ഇന്നും അവരെയൊക്കെ ഒരു കൊടക്കീഴിൽ ഒന്നിപ്പിക്കുക എന്ന് പറയുന്നത് തികച്ചും അസാധ്യമാണ്. അവരുടെ നേതൃത്വങ്ങളാവട്ടെ ഇന്നത്തെ പോലുള്ള പ്രസ്ഥാനങ്ങളൊന്നും കെട്ടിപ്പടുത്തിട്ടില്ല. മാടമ്പിമാർക്ക് സ്കൂളുകളുണ്ടാവാം, കോളേജുകളുണ്ടാവാം, വഴിക്കിണർ കുഴിച്ചേക്കാം, വ്യവസായ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയേക്കാം, മതങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്യാസിമാരെയും മറ്റ് പുരോഹിതന്മാരെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കിക്കണ്ടാൽ ഇന്ന് ഹിന്ദു എന്ന് വിളിക്കുന്ന ഒരു വിഭാഗത്തിന് മൊത്തമായി ശങ്കരപീഠങ്ങളുണ്ട് എന്നത് സത്യമാണ്. ഉത്തരേന്ത്യയിൽ പ്രാചീനങ്ങളായ കുറെ ഗുരുകുലങ്ങളുണ്ട് എന്നതും ആധ്യാത്മിക വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിന് ഉള്ള ഗുരുകുലങ്ങൾ, ന്യായം, സാഖ്യം, വേദാന്തമൊക്കെ പഠിപ്പിക്കുന്നതിനുള്ള കുറെ ഗുരുകുലങ്ങളുണ്ട്. സ്വാമി വിവേകാനന്ദൻ പഠിച്ചതും കൈലാസാശ്രമത്തിലാണ്. ശ്രീരാമകൃഷ്ണദേവന്റെ വത്സല ശിഷ്യൻ പോയി പഠിച്ചതും കൈലാസാശ്രമത്തിൽ തന്നെയാണ്. അവിടുന്നാണ് അദ്ദേഹം യോഗ ശാസ്ത്രം പഠിക്കുന്നത്, രാജയോഗം പഠിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗുരുകുലങ്ങളുണ്ട് എന്നത് സത്യമാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ സ്കൂളുകളോ കോളേജുകളോ നടത്തുകയോ സോഷ്യൽ വർക്കിന് പണം പിരിക്കാൻ പോവുകയോ ഒന്നും ചെയ്യുന്നതായിരുന്നില്ല ഇന്ന് ഹിന്ദു എന്ന് വിളിക്കുന്ന ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ ആധ്യാത്മിക നേതൃത്വം എന്നത് സ്പഷ്ടമാണ്. ക്രൈസ്തവ നേതൃത്വം അന്നിവിടെ വേരുകൾ ഉറപ്പിച്ചിട്ടില്ല. അവർ പതുക്കെ പതുക്കെ പിച്ചവയ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പോലും. അന്നുള്ള അപ്പത്തിന് കഷ്ടപ്പെടുന്നേ ഉള്ളൂ. ഇതാണ് ചരിത്രപരമായൊരു സത്യം. ഒരുവൻ കഷ്ടപ്പെടുന്ന നാളുകളിൽ
അവന് സദാചാരബോധം കൂടുതലുണ്ടാവും. അന്യരെ സഹായിക്കാനുള്ള മനസ്സും നന്നായി ഉണ്ടാവും. സഹായിക്കുന്നതിലൂടെയാണ് അവൻ നേടുന്നത് പലതും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഭാഗത്ത്, അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും മുല്ലമാരെയും മുക്രിമാരെയും നമ്പൂതിരിമാരെയും സന്യാസിമാരെയും ഒക്കെ എടുത്താൽ ജനങ്ങൾ മതത്തിനുള്ളിൽ ഒതുങ്ങാത്തൊരാദരവാണ് നൽകിയിരുന്നത്. ആ ആദരവ് അർഹിക്കുമാറുള്ള പെരുമാറ്റ വിശേഷവുമാണ് അവരിൽ നിന്ന് ലഭിച്ചത്. ഇതാണ് എൻ്റെ കാഴ്ചപ്പാട്. ശരിയാണ് സ്വാമി, ഇത് തെറ്റാകാം. അല്ല സ്വാമിജി, ഇങ്ങനെയല്ലാത്ത ഒരു ചരിത്രം അന്ന് ഉണ്ടായിരുന്നില്ല. പിന്നീട് നാം കണ്ടത് ഗവൺമെന്റിന്റെ നിയമങ്ങൾ കൊണ്ട് ഗവൺമെന്റും വിദേശ രാജ്യങ്ങളും തമ്മിൽ, നമ്മുടെ ഗവൺമെന്റും വിദേശ രാജ്യങ്ങളുടെ ഗവൺമെന്റുകളും തമ്മിലുണ്ടാക്കുന്ന കരാറുകളുടെയും മറ്റുള്ളതിൻ്റെയും ലോകത്ത് ധനവിനിയോഗത്തിൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഒരു കെട്ടഴിച്ചുവിടുന്ന പ്രവണതയാണ് പിന്നെ നാം കണ്ടത്. ഇവിടുത്തെ മണ്ണിൽ അധ്വാനിച്ചോ ഇവിടുത്തെ മണ്ണിൽ നിന്ന് വിളവെടുത്തോ അല്ല ക്രിസ്തുമതം അതിൻ്റെ ആരംഭഘട്ടങ്ങളിൽ വളർച്ചയെ പ്രാപിച്ചത്. വിദേശ സഹായം കൊണ്ട് തന്നെയാണ്. ആ സഹായം നേടുന്നതിന് ഭരണത്തോട് ഓരം ചേർന്ന് നിൽക്കേണ്ടത് മതത്തിന് അത്യന്താപേക്ഷിതമായി വന്നിട്ടുണ്ട്. ഭരണാധികാരികൾക്ക് ഇവരുടെ സഹായവും കളക്റ്റീവായിട്ടുള്ള വോട്ടിൽ അത്യാവശ്യമായി വന്നിട്ടുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ മുഴുവൻ ജനതയുടെയും പ്രതിനിധിയായി ഭരിക്കുന്നതിന് പകരം തങ്ങൾക്ക് വോട്ട് വാങ്ങിച്ചു തരാൻ കഴിവുള്ള, കൃത്യമായ എണ്ണമുള്ള വോട്ടിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ള തലത്തിലേക്ക് വൈകാരികമായി ഇന്ത്യൻ ജനാധിപത്യം തരം താഴ്ന്ന കാഴ്ചയാണ് 70-കൾക്ക് ശേഷം നാം വ്യക്തമായി കണ്ടത്. ഭരണാധികാരികൾ ഏത് മതത്തിൽ നിന്ന് വന്നവരാകട്ടെ, ഏത് ജാതിയിൽ നിന്ന് വന്നവരാകട്ടെ, അവരെ നിലനിർത്തുന്നത് ഈ സംഘടിതമായ പ്രസ്ഥാനമാണ് എന്ന ബോധം വരികയും അവർ താലോലിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ ഗവൺമെന്റിൻ്റെ ആനുകൂല്യമുള്ള ഒരു മതവും ഗവൺമെന്റ് ആനുകൂല്യം കൊടുക്കാത്തൊരു മതവും എന്ന ബോധം ജനങ്ങളിലുണ്ടായി. അതെ, ഇപ്പോൾ മുഖ്യ അജണ്ടകൾ ഇന്നത്തെ മതങ്ങളുടെ മുഖ്യ അജണ്ടകളായിട്ട് തന്നെ ഇത് പരിണമിച്ചു. അല്ല, അത് പിന്നെയും പരിണമിച്ചിട്ടുണ്ട്, നമ്മളിതിൻ്റെ തുടക്കമേ ആയുള്ളൂ. അതെ, അപ്പം ഏറ്റവും പ്രധാനമായി ഗവൺമെന്റ് നടത്തുന്ന കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ പോകുന്ന ഒരു സുഖമാണ് ആദ്യകാലത്ത്. കാരണം ആദ്യകാലത്ത് അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഉള്ളവനാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഗവൺമെന്റ് നടത്തുന്ന വണ്ടി അത് നല്ല വണ്ടിയാണ്, അതുകൊണ്ട് ട്രാൻസ്പോർട്ടിലേക്ക് കയറുള്ള ആളുകൾ. ഇത് മനസ്സിലായി സ്വാമിജി. ആദ്യം അങ്ങനെ ഒരു സംസ്കാരം, ഗവൺമെന്റ് സ്കൂള്, അവിടെ ഏറ്റവും ക്വാളിഫിക്കേഷൻ ഉള്ള അധ്യാപകനാണ് പഠിപ്പിക്കുന്നത്. ആ സമയത്തൊക്കെ രൂപാന്തരപ്പെട്ടു വന്ന മതപരമായ സ്കൂളുകൾ ക്രിസ്തീയ സംഘടനകളിൽ നിന്നാവുന്നത്, അതിവിടുത്തെ ജനങ്ങളെ നന്നാക്കുക എന്ന ഉദ്ദേശത്തിൽ മാത്രമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം വെളിയിൽ നിന്ന് വരുന്ന പണം ഗവൺമെന്റ് വഴി കിട്ടിയാലാണ് നടത്താൻ പറ്റുക. ഈ പണം മറ്റു മതങ്ങളുടെ നേതൃത്വങ്ങൾക്കൊന്നും ഇവിടെ കിട്ടിയിരുന്നില്ല. അതിലവർ അസ്വസ്ഥരുമാകുന്നുണ്ടായിരുന്നു. നേതൃത്വം മാത്രം, ഇതുവരുടെ ഒരു ഭാഗ്യവുമായിരുന്നു. അല്ലാതെ ഇവര് അതിന്റെ പുറകെ ഓടിയിട്ട് കിട്ടിയതാണ് എന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ കിട്ടി വന്ന ഒരു സമയത്ത് ജനങ്ങളോട് ഇടപെടാൻ വിദ്യാഭ്യാസവും വൈദ്യശാസ്ത്രവും അവരെ വേണ്ടത്ര സഹായിച്ചു. വൈദ്യസ്ഥാപനങ്ങളും ഒട്ടും വളരെ അവർ സ്ഥാപിക്കുകയുണ്ടായി. ഗവൺമെന്റ് അതിന് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. എപ്പോഴെങ്കിലും ഭൂരിപക്ഷത്തിന്റെ പീഡനം വരുമ്പോൾ ഉപയോഗിക്കേണ്ടുന്നതാകുന്ന ന്യൂനപക്ഷത്തിന് വേണ്ടിയുള്ള അവകാശങ്ങളെ അവിടെ വ്യാവസായിക പ്രാധാന്യത്തിൽ എടുത്ത് ഉപയോഗിക്കുവാൻ ഭരണാധികാരികൾ വേണ്ടത്ര അരുനിക്കുകയും നിയമനിർമ്മാണ സഭകൾ അതിന് ഒത്താശ ചെയ്യുന്നതോടൊപ്പം തന്നെ കോടതികൾ അവയെ അംഗീകരിച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഒരിക്കൽ ഭരണത്തിലിരിക്കുന്നവൻ എന്നും ഇരിക്കില്ല. ഒരിക്കൽ ഭരണത്തിന് സെക്രട്ടറി ആയിരിക്കുന്ന ഉദ്യോഗസ്ഥൻ എന്നും ഇരിക്കില്ല. ഒരിക്കൽ ഇതിൻ്റെ പേപ്പറുകൾ ഒപ്പിടുന്ന ഉദ്യോഗസ്ഥൻ
തഹസിൽദാരോ ഡെപ്യൂട്ടി തഹസിൽദാരോ എ ഡി എം ഒ ആയിട്ടിരിക്കുന്നവൻ അങ്ങനെ തുടരില്ല. അവൻ്റെ ലാവണം 60 വയസ്സ് വരെയോ 55 വയസ്സ് വരെയോ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഈ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തവൻ ജനങ്ങളുടെ മുമ്പിൽ നിന്ദ്യനാവും. കവലയിലൂടെ ബൈക്കിൽ പോകുന്ന ഒരു പോലീസ് ഓഫീസർ കേമനാണെന്ന് കാണിക്കാൻ പോകുന്ന വഴിയിൽ 4 പേരെ പിടിച്ച് കുത്തുകയും 2 പേരെ ഇടിക്കുകയും മീശമുകളിലോട്ട് വെച്ച് കാണിക്കുകയും ചെയ്ത് ജീവിച്ചിട്ട് ഇവനൊരു ദിവസം റിട്ടയർ ആകുമ്പോൾ കൊച്ചു പിള്ളേർ വിളിച്ചു പറയും, ആണടാ പുല്ല് പോലീസ് പോകുന്നു. അന്ന് ഇവന് തല്ലാൻ പറ്റില്ല, അന്ന് ഇവന് കൊച്ചിൻ്റെ ചെവിക്ക് പിടിക്കാൻ പറ്റില്ല. ഇങ്ങനൊരു ദിനമുണ്ടെന്ന് ഇവനെ പഠിപ്പിച്ചിട്ടുമില്ല. അധികാരത്തിലിരിക്കുന്നിടത്ത് നിന്ന് ഇറങ്ങുന്ന ജഡ്ജിയായിരിക്കുമ്പോൾ തീരുമാനങ്ങൾ എടുത്തിട്ട് വാർദ്ധക്യം വന്ന് ചുമച്ചും കുറച്ചും പോകുമ്പോൾ ചിലപ്പം വെള്ളം വാങ്ങിച്ചു കുടിക്കേണ്ടി വരുന്നത് തെറ്റായ തീരുമാനമെടുത്ത ഒന്നിൻ്റെ തിക്തഫലം അനുഭവിക്കുന്ന ഒരുത്തനിൽ നിന്ന് പോലും ആകാം. അവിടെ മതത്തിനും ജാതിക്കുമൊന്നും ഒന്നും ചെയ്യാനാവില്ല. ഇത് അതിൻ്റെ അർത്ഥത്തിലും വ്യാപ്തിയിലും മനസ്സിലായി സ്വാമിജി. ഇങ്ങനെ വരുമ്പോൾ അന്നിരുന്ന് ഈ സംഘടിതമായ പ്രസ്ഥാനങ്ങൾക്ക് ഭരണാധികാരികളുടെ ഒത്താശയോടെ ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ആ ഫയലുകൾ പലതും അന്ന് പുറത്തു കാണിക്കരുതാത്ത കോൺഫിഡൻഷ്യൽ ഫയലുകൾ ഒട്ടനേകം കയ്യിൽ വെച്ചുകൊണ്ടാണ് പുറത്തിറങ്ങുന്നത്. അവരാണ് മറ്റു മതങ്ങളെ സംഘടിപ്പിച്ചത്. പ്രകൃതി ഒരിക്കൽ ഭരണത്തിൽ താൻ തന്നെ തുടങ്ങിവെച്ച് തൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘടിത മതത്തിന് വേണ്ടുന്ന ഒത്താശകൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞ് ആ മതങ്ങൾ തന്നെ സഹായിച്ചിടത്തുനിന്ന് തന്നെക്കാൾ സഹായിക്കുന്ന ഒരുത്തന് അധികാരത്തിലേക്ക് വരാൻ ഒത്താശ ചെയ്ത് തന്നെ വലിച്ച് താഴെയിട്ടാൽ പിറ്റേ ദിവസം രാവിലെ അന്ന് മുമ്പ് താൻ തന്നെ കൊടുത്ത ഫയലുകളും എടുത്തുകൊണ്ട് എതിരായിട്ടുള്ള മതങ്ങളെ സംഘടിപ്പിക്കുവാൻ ഈ ഭരണാധികാരി തന്നെ രംഗത്ത് വന്നിട്ടുള്ള ചരിത്രങ്ങളും ഇന്ത്യയിലുണ്ട്. മനസ്സിലായി സ്വാമിജി. അപ്പോൾ രാഷ്ട്രീയം ആവശ്യത്തിൽ നിന്ന് ആഗ്രഹത്തിലേക്ക് വളർന്നപ്പോൾ മാത്രമാണ് മതങ്ങൾ ദുഷിച്ചത്, രാഷ്ട്രീയവും ദുഷിച്ചത്. ഇത് പറയാനാണ് ഞാൻ വിട്ടുപോയി എന്ന് പറഞ്ഞത്. മനസ്സിലായി സ്വാമിജി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മതത്തിൻ്റെ നഭോമണ്ഡലവും രാഷ്ട്രീയത്തിൻ്റെ നഭോമണ്ഡലവും വിദ്യാഭ്യാസം കൊണ്ട് ദുഷിച്ചതിനേക്കാളേറെ ഭരണാധികാരികളുടെയും മതനേതാക്കന്മാരുടെയും ആഗ്രഹം കൊണ്ട് ദുഷിച്ചിട്ടുണ്ട്. ഇതൊന്നും ആവശ്യമായിരുന്നില്ല. ആവശ്യം കൊണ്ട് പ്രേരിതമായ ഒരു ഭരണം സ്വപ്നം കണ്ടല്ല ഇത് വളർന്നത്. മനസ്സിലായി സ്വാമിജി. ഇതൊരു വല്ലാത്തൊരു പ്രഹേളികയാണ്. അപ്പോഴും സ്വാമിജി, ഈ നേരത്തെ ഞാൻ പറഞ്ഞ സംശയം ഉന്നയിച്ചില്ലേ, ഈ ഗോഡ്സെയുടെ ആ ഏരിയ ഒന്ന് ക്ലിയർ ഒന്നും കൂടി ആ ഏരിയയിലേക്ക് വരാം. ഇത് കഴിഞ്ഞ ശരി ശരി ശരി. ബ്രിട്ടീഷുകാരൻ്റെ കാലത്ത് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാരനിൽ നിന്ന് സംശയമുണ്ടാകുന്നതിനേക്കാൾ സംശയമുണ്ടായത് പിന്നീട് വന്ന വളർച്ചയുടെ ഘട്ടത്തിലാണ്. ഞാൻ ഈ പറയുന്ന ചരിത്രം കേരളത്തോടൊക്കെ ബന്ധപ്പെട്ട ചരിത്രമാണ്. വടക്കേ ഇന്ത്യയിൽ വ്യത്യസ്തമായ ഒരു ചരിത്രമുണ്ട്. ആ വ്യത്യസ്തമായ ചരിത്രത്തിൽ വടക്കേ ഇന്ത്യയിൽ ഗാന്ധിയുടെ പ്രവർത്തനം നടക്കുന്ന സമയത്ത് കോൺഗ്രസിനകത്തു തന്നെ ഗാന്ധിയുടെ ആധ്യാത്മിക വലിപ്പം, അങ്ങനൊന്ന് ഗാന്ധിക്ക് ഭാഗ്യം കൊണ്ടോ തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടോ തൻ്റെ പൂർവജന്മ സംസ്കാരം കൊണ്ടോ കിട്ടിയിട്ടുണ്ട്. മഹാത്മാവ് എന്ന് വിളിക്കുന്നത് തന്നെ അവിടെ വടക്കേ ഇന്ത്യയിൽ സന്യാസിമാരെയും സന്തജനങ്ങളെയോ. അതൊരു വ്യക്തിക്ക് സന്യാസം ഒന്നും സ്വീകരിക്കാതെ നേരത്തെ വീണുകിട്ടുക എന്ന് പറയുന്നത് ഒരു അതീവ ഉയർന്ന അവസ്ഥയാണ്. അതല്പം പോലും മനഃശാസ്ത്രപരമായോ സാമൂഹികപരമായോ ചെറുതായി കാണാൻ പാടുള്ളതല്ല. മനസ്സിലായി സ്വാമിജി. മറ്റൊരു കാര്യം നേരത്തെ പറഞ്ഞു വെച്ചതുണ്ടെങ്കിലും അതിന് വിപരീതമായ ഒന്നാണ് ഇപ്പം ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോ കുട്ടികളോ അനുഭവിച്ചിട്ടുള്ള വേദനകളൊന്നും ജനങ്ങൾക്കറിയുന്ന കാര്യങ്ങളല്ല. ജനങ്ങളുടെ മുമ്പിൽ ഇത്രയും മഹാത്മാവായ ഒരു വ്യക്തി ഇല്ല. അത് ചെറുതായി കാണരുത്. അവിടെ ആ വിഗ്രഹം നമ്മൾ ഉടയാനും
നമ്മൾ കാരണമായി തീരരുത്. അങ്ങനൊരു വ്യക്തി വരുമ്പോൾ, ആ വ്യക്തി പല തീരുമാനവും എടുക്കുമ്പോൾ സംശയം ജനങ്ങളിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തോടൊപ്പം നിന്നവർ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തമായി അവ വ്യാഖ്യാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിലൊന്നാണ് ഭഗത് സിംഗിൻ്റെ മാപ്പ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം. കാരണം അന്നത്തെ പല ആളുകളും കോൺഗ്രസ് ലീഡേഴ്സ് ഉൾപ്പെടെ ചെന്ന് വൈസ്രോയിയോട് അങ്ങ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അവൻ അർഹിക്കുന്നതാണതെന്നാണ്. കാരണം അവൻ്റെ വഴി ഹിംസയുടെ വഴിയായിരുന്നു. അങ്ങനെയാണ് ലോകത്ത് പറഞ്ഞു കേൾക്കുന്നത്. അതെ അതെ. അവിടെ ഗാന്ധി അതിന് പോയില്ല എന്നാണ് ചരിത്രം ചരിത്രം പരക്കെ പറഞ്ഞു കേൾക്കുന്നത്. നമുക്ക് കൃത്യമായറിയില്ല. അദ്ദേഹം അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നതായിരിക്കും നമ്മുടെ സമാധാനത്തിന് നല്ലത്. അതെന്തുമാവട്ടെ, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഒരുപറ്റം ആളുകൾ അദ്ദേഹത്തിനെതിരാവും, തീർച്ചയാണ്. അതുപോലെ തന്നെ മറ്റൊരവസരത്തിൽ അദ്ദേഹം ഒരു ഇസ്ലാമിക നേതാവിനെ രക്ഷിക്കുന്നത് ബ്രിട്ടനോട്, രക്ഷിക്കാൻ വേണ്ടി ബ്രിട്ടനോട് അവനെ വെറുതെ വിടാൻ പറയുന്നുണ്ട്. എൻ്റെ സഹോദരന് തെറ്റുപറ്റിയതാണെന്ന് പറയുന്നുണ്ട്. പേര് ഞാൻ ഓർക്കുന്നില്ല എക്സാക്റ്റ് ആയിട്ട്. പേരിൽ പ്രശ്നമല്ല സ്വാമി, ചരിത്രത്തിലുണ്ട്. ഇത് അകലമുണ്ടാക്കാൻ സഹായിച്ചിട്ടുണ്ട്. കാരണം ഇത് ഡബിൾ സ്റ്റാൻഡേർഡാണ് എന്നുള്ളത്. ഇത് പൊതുവെ സംഘടിതമായി വളരാത്തതുകൊണ്ടും മതപരമായ മമത ഉള്ളിലുണ്ടാക്കാത്തതുകൊണ്ടും ഇന്ത്യൻ വംശജരിൽ മറ്റു മതങ്ങൾ സ്വീകരിക്കുന്നതിന് മുമ്പുള്ളൊരു വൈകാരികതയാണ്. എന്നിലും നിങ്ങളിലും കിടക്കുന്നതും ഈ വൈകാരികതയാണ്. കാര്യമെന്തു പറഞ്ഞാലും ഇത് നല്ലതാണോ ചീത്തയാണോ അത് വേറെയാ പ്രശ്നം. മനസ്സിലായി സ്വാമിജി. ഗാന്ധിജിയിലും ഈ വൈകാരികത വേണ്ട പോലെ ഉണ്ടായിരുന്നു. ഈ വൈകാരികത നമ്മുടെ മഹത്വം പറയാൻ എല്ലാ ഹിന്ദുക്കളും ഉപയോഗിക്കും. മറ്റുള്ളവരുടെ ഭൗതിക നേട്ടം ചൂണ്ടിക്കാണിക്കുന്ന വേളയിൽ ഇത് നമ്മളുടെ ബലഹീനതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംഘടിപ്പിക്കാനൊരുങ്ങുകയും ചെയ്യും. ഇങ്ങനെ ഇരട്ടത്താപ്പുള്ള ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ഈ കാലഘട്ടങ്ങളിൽ വളരാനിടയായിട്ടുണ്ട്. ഹൈന്ദവ പ്രസ്ഥാനങ്ങളെല്ലാം ജനങ്ങളെ സംഘടിപ്പിക്കാനൊരുങ്ങുന്നത് സഹിഷ്ണുതയാണ് ഹിന്ദുവിൻ്റെ മൗലികമായ ഘട്ടമെന്നും നമ്മൾ കുരിശുയുദ്ധങ്ങൾ നടത്തിയിട്ടില്ലെന്നും നമ്മൾ അന്യരെ പീഡിപ്പിച്ചിട്ടില്ലെന്നും മറ്റു മതങ്ങൾ ഇന്ത്യയിലാണ് അഭയം തേടിയതെന്നും എല്ലാ ഹൈന്ദവ നേതാവും എവിടെ നിന്ന് പ്രസംഗിക്കുമ്പോഴും ആദ്യം പറയും. ഇതിലൂടെ ജനങ്ങളുടെ വികാരത്തെ ഒരുമിപ്പിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ പറയുന്നത് മറ്റവൻ്റെ വളർച്ച കണ്ടില്ലേ, അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നും അവനെ അടിക്കണമെന്നും തന്നെയാണ്. ഇതാദ്യം പറഞ്ഞതിൻ്റെ നിഷേധമാണെന്ന് ഈ പറയുന്നവൻ പോലും അവൻ്റെ ആഗ്രഹം കാരണം മറന്നുപോകുന്നു. ഇത്തരമൊരു ഘട്ടത്തിലെ ഹൈന്ദവ പ്രവർത്തനവും ഭൗതികമായി ഗാന്ധിമതത്തിൽ നിർണായകമായി പങ്കുവഹിച്ചിട്ടുണ്ടാവണം.